എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡൈനാടെച്ചിൻ്റെ പവർ ഡി സീരീസിൽ വരുന്ന പവർ ആംപ്ലിഫയർ ആണ് PD 1500. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ബ്രിഡ്ജ് മോഡിൽ 1500 വാട്ട്സ് ഔട്ട്പുട്ട് RMS കിട്ടും. ഇതിനകത്തുനിന്ന് സ്റ്റീരിയോ മോഡിലാക്കിയിട്ടിട്ട് 1 ചാനൽ 8 ഓംസിൽ നമുക്ക് 500 വാട്ട്സും 4 ഓംസിൽ 750 വാട്ട്സും ആയിട്ട് കിട്ടുന്ന ഒരു ആംപ്ലിഫയറാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സൈഡ് പ്രൊട്ടക്ഷൻ അടിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇത് നമുക്ക് വന്നിരിക്കുന്ന സർവീസിന്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓണായിട്ടുണ്ട്, പ്രൊട്ടക്ഷനിൽ കിടക്കുകയാണ് രണ്ടും. ഓക്കെ, ചാനൽ B പ്രൊട്ടക്ഷൻ റിമൂവ് ആയിട്ടുണ്ട്, പക്ഷേ ചാനൽ A പ്രൊട്ടക്ഷൻ റിമൂവ് ആയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ പ്രൊട്ടക്റ്റിൽ തന്നെ കിടക്കുന്നത് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ഔട്ട്പുട്ട് സെക്ഷനിൽ ഷോർട്ടിങ് വരാം. അതുകൊണ്ടായിരിക്കും ഇത് ഇപ്പോൾ ഈ ഒരു പ്രൊട്ടക്ഷൻ അടിച്ച് കിടക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചിട്ട് എന്താണ് അതിൽ വന്നിരിക്കുന്ന പ്രശ്നമെന്നും ഇത് ഏത് ക്ലാസ്സിൽ പെടുന്ന ആംപ്ലിഫയർ ആണെന്നും കൂടെയൊക്കെ നോക്കാം. നമുക്കിപ്പോൾ ചാനൽ 2 ആക്റ്റീവ് ആയിട്ടുണ്ട്, ചാനൽ 1 ആക്റ്റീവ് അല്ല, പ്രൊട്ടക്ഷനിൽ കിടക്കാം. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് വരാം. സ്ക്രൂ ഒന്നും അഴിച്ചിട്ടില്ല, അപ്പോൾ സ്ക്രൂ ഒക്കെ അഴിച്ച് ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഞാനിത് ഇപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ആ കവർ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ടൊറോയ്ഡ് ട്രാൻസ്ഫോമർ. അപ്പോൾ ഇതിൻ്റെ ഒരു കണക്ഷൻ രീതിയും ഇതിൻ്റെ ഒരു ബോർഡിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി ഇതിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് ക്ലാസ് AB പെടുന്ന ആംപ്ലിഫയർ ബോർഡാണ്. പവർ ബോർഡാണ് ഇതിനകത്ത് വരുന്നത്, ലെഫ്റ്റും റൈറ്റും. അപ്പോൾ ഈ മോഡൽ ഞാൻ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും ഈ മോഡലിൽ 4000 വാട്ട്സിന് മുകളിൽ വരുന്ന, അതായത് ബ്രിഡ്ജ് ടൈപ്പിൽ 4000 വാട്ട്സിന് മുകളിൽ വരുന്നതിൽ മാത്രമാണ് H സീരീസിൽ വരുന്ന ബോർഡുകൾ വരുന്നത്. ഇത് ക്ലാസ് AB വരുന്ന ബോർഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് B സൈഡ്, ഇത് A സൈഡ്. അപ്പോൾ നമുക്ക് ഈ A സൈഡാണ് ചെക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ A സൈഡിൻ്റെ വരുന്ന ട്രാൻസിസ്റ്ററുകളാണിത്. ഇതിനകത്ത് വന്നിരിക്കുന്നത് TTAയുടെ ട്രാൻസിസ്റ്ററാണ്. TTA 1943 5200. ഈ സീരീസിൽ വരുന്ന പവർ ട്രാൻസിസ്റ്ററുകളാണ് ഇതിൽ മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത്. എത്ര? 1 2 3 4 5 6 7 9 18 ട്രാൻസിസ്റ്റേഴ്സുകളുണ്ട് ഇതിനകത്ത്. അപ്പോൾ ജസ്റ്റ് ഈ നമുക്ക് ഇപ്പോൾ ഇതിൽ പ്രൊട്ടക്ഷൻ അടിച്ച് നിൽക്കുന്നതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് ഇതിന് ട്രാൻസിസ്റ്റർ അങ്ങ് ചെക്ക് ചെയ്താൽ മതി. ഡയറക്റ്റ് ട്രാൻസിസ്റ്റർ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ഷോർട്ടിങ് ഉണ്ടോ എന്ന് നോക്കണം. ഒന്നാമത്തെ പിന്നെന്ന് പറയുന്നത്, ഇതിൻ്റെ ഒന്നാമത്തെ പിന്നെന്ന് പറയുന്ന ബേസും, രണ്ടാമത്തെ പിന്ന് കളക്ടറും, മൂന്നാമത്തെ പിന്ന് എമിറ്ററും, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ബസർ മോഡ് ഇട്ടിട്ടുണ്ട്. ഷോർട്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബസർ മോഡ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, 0 ആണ്. അപ്പോൾ ആദ്യം നമുക്ക് എമിറ്ററും കളക്ടറും തമ്മിലുള്ള എമിറ്ററും കളക്ടറും തമ്മിൽ 20 ഓംസ് വരാൻ പാടില്ല. ഇത് റോങ് ആണ്. 20 ഓംസ് വരാൻ പാടില്ല. ഇവിടെ എമിറ്ററും ബേസും കളക്ടറും ബേസും തമ്മിൽ 5 ഓം. ഇത് റോങ് ആണ്. അപ്പോൾ ഇവിടെ ഈ ഏരിയയിൽ ഷോർട്ടുണ്ട്, പവർ ട്രാൻസിസ്റ്ററിൽ ഷോർട്ടുണ്ട്. അതേസമയം നമുക്ക് ഇവിടെ വെച്ച് നോക്കാം, ഇപ്പുറത്ത് നോക്കാം. ഇപ്പുറത്ത് നമുക്ക് ബേസും എമിറ്ററും ബേസ് എമിറ്ററും 14, ഇവിടെ 20 ആണ് വരേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഞാൻ ബേസും കളക്ടറും നോക്കിയാണ്. ബേസും കളക്ടറിലും നമുക്ക് ബീപ്പോ അല്ലെങ്കിൽ റീഡിങ്ങോ ഒന്നും ഉണ്ടാകത്തില്ല. ബേസും എമിറ്ററും തമ്മിലായിരിക്കും എപ്പോഴും റീഡിങ് ഉണ്ടാവുക. അതായത് അവിടെ നമുക്കൊരു 20 ഓംസ്, ഇതിൽ 40 ഓംസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, 15 ഓംസ് ആയിരിക്കും കൊടുത്തിരിക്കുന്ന ബേസ് എമിറ്ററും തമ്മിൽ. ഇനി ഈ സൈഡിൽ നമുക്ക് ഇവിടെ കറക്റ്റ് 21 ഓംസ് വരുന്നുണ്ട്. ഈ ഒരു 21 ഓംസാണ് അപ്പുറത്തും വരേണ്ടത്. പക്ഷേ ഇവിടെ കളക്ടറും ബേസും തമ്മിൽ ഷോർട്ടിങ്ങിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോർഡ് ഇതിനകത്തുനിന്ന്
ഈ ഡ്രൈവിംഗ് ബോർഡ് ഇതിനകത്ത് നിന്ന് അഴിച്ചെടുക്കാം. പിന്നെ പല കമ്പോണൻറ്റുകളുടെയും ലെഗ് തുരുമ്പൊക്കെ എടുത്തിരിപ്പുണ്ട്. എന്തായാലും ഞാൻ ഇതൊരെണ്ണം അഴിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഈ ബോർഡ് ഞാൻ അതിനകത്തുനിന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഡ്രൈവിംഗ് ബോർഡ് സെപ്പറേറ്റ് ആണ് ഇരിക്കുന്നത്. ഇനി ഇത് ഈ രണ്ട് സൈഡിലും ഏതൊക്കെ ട്രാൻസിസ്റ്റർ പോയിട്ടുണ്ടെന്നെല്ലാം 1 by 1 ആയിട്ട് ചെക്ക് ചെയ്ത് അതെല്ലാം റീപ്ലേസ് ചെയ്യണം. റീപ്ലേസ് ചെയ്ത് ബാക്കി കമ്പോണൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഡാമേജസ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് ഈ ഒരു ഒരുപാട് ട്രാൻസിസ്റ്റർ പിന്നെ ഡയോഡുകൾ കാണും, സെനർ ഡയോഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം 1 by 1 ആയിട്ട് ചെക്ക് ചെയ്യണം. അതെല്ലാം നമ്മൾ ഇപ്പോൾ ഈ ഒരു ട്രാൻസിസ്റ്റർ പോയെന്ന് കരുതി ഈ ട്രാൻസിസ്റ്റർ മാത്രം അത് കണ്ടുപിടിച്ച് മാറ്റിയിട്ടിട്ട് അത് വർക്ക് ചെയ്യും. പക്ഷേ അത് പിന്നെ 2-3 പരിപാടിയൊക്കെ കഴിയുമ്പോൾ തന്നെ 2-3 വർക്കൊക്കെ കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതിനകത്തുള്ള 1 by 1 കമ്പോണൻറ്റുകൾ ചെക്ക് ചെയ്യണം. എല്ലാം ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് അതിനകത്ത് സെറ്റ് ചെയ്യുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ ഈ കപ്പാസിറ്റർ നല്ല ബൾജായിട്ട് നിൽപ്പുണ്ട്. ഇത് നമുക്ക് നോർമലായിരിക്കണം, പക്ഷേ ഇത് ഓപ്പൺ ആയിട്ടുണ്ട് ഇതിൻ്റെ ടോപ്പ്. ഓക്കെ, അപ്പോൾ ഇത് ഫുള്ള് ഞാനിനി ഇത് എല്ലാം അഴിച്ച് പറക്കി ഇതിൻ്റെ ട്രാൻസിസ്റ്ററുകളൊക്കെ ചെക്ക് ചെയ്ത് അത് പോയതെല്ലാം മാറ്റിയിട്ട് ഇതിൻ്റെ ബാക്കി ഡ്രൈവർ ബോർഡിന് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം നമുക്കിത് ആ ഒരു ആംപ്ലിഫയറിൽ വെച്ച് ഫിറ്റ് ചെയ്ത് ഓഡിയോ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ ഇതിനകത്ത് പോയിട്ടുള്ള കമ്പോണൻസുകളെല്ലാം മാറി ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ പവർ ട്രാൻസിസ്റ്റർ ഒരു 3 പെയർ പവർ ട്രാൻസിസ്റ്റർ ഷോർട്ടിങ് ഉണ്ടായിരുന്നു, അതെല്ലാം മാറി. പിന്നെ ഈ ഒരു കപ്പാസിറ്റർ മാറി. എന്നിട്ട് ഈ 1 by 1 റെസിസ്റ്റൻസ് ഈ പവർ ബോർഡിലുള്ള എല്ലാ റെസിസ്റ്റൻസും നോക്കിയായിരുന്നു. പിന്നെ ഈ ഒരു കാണുന്ന ട്രാൻസിസ്റ്ററുകളെല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെയാണ്. ഡയോഡ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു, അതും ഓക്കെയാണ്. പിന്നെ ഇവിടെ ഈ കപ്പാസിറ്ററിൻ്റെ അടിയിൽ തുരുമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇരുന്ന ഈ ഒരു കപ്പാസിറ്റർ അപ്പോൾ ലൂസും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ക്ലാവ് പിടിച്ച് ഇരുന്ന് അതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇരുന്ന വാക്സ് കോട്ടിങ് മൊത്തം ട്രാക്കിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാക്കി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തു, എല്ലാം ഓക്കെയാണ്, ഒരു പ്രശ്നവും ഇല്ല. ഇനി നമുക്ക് ഇതിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഇതിൻ്റെ ബോഡി അതിൽ ഭയങ്കര പൊടിയുണ്ട്, പൊടിയൊക്കെ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്നൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇത് അതിനകത്ത് വെച്ച് സെറ്റ് ചെയ്ത് ആ ഒരു പ്രൊട്ടക്ഷൻ മോഡ് റിലീസ് ആവുന്നുണ്ടോ, ഇതിൻ്റെ ഔട്ട്പുട്ടെല്ലാം വരുന്നുണ്ടോ, കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കമ്പോണൻറ്റ് ടെസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം വീഡിയോസായിട്ട് ഇടണമെന്നുണ്ട്. പക്ഷേ ഇത് ഭയങ്കര ലോങ് ആയി പോകും എല്ലാം കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതാണ് ഇതിൻ്റെ റിപ്പയറിങ് കമ്പോണൻസിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഒരു CA20 ചെയ്തതിൽ ഇതൊക്കെ എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നതും എങ്ങനെയാണ് ഇത് ഷോർട്ടിങ് ഒക്കെ കണ്ടുപിടിക്കുന്നതിനെ കുറിച്ചൊക്കെ എല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയുള്ള ഒരു വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു CA20യുടെ ആമ്പ് റിപ്പയറിങ് വീഡിയോസ് ഒരു 3 പാർട്ടായിട്ട് വന്നിട്ടുണ്ട്, അത് നോക്കിയാൽ മതിയാവും. അപ്പോൾ നമുക്കിത് ക്യാബിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ക്യാബിനൊന്ന് ഭയങ്കര പൊടിയാണ് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിനകം ഞാൻ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ഈ ഒരു കണക്ടറിൽ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിനകത്ത് ഈ ബോർഡ് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബോർഡിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ക്രൂ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് പവർ ഓൺ ചെയ്തിട്ട് ഇതിനകത്ത് നമ്മുടെ ആ ഒരു സൈഡ് പ്രൊട്ടക്ഷൻ അടിച്ചിരുന്ന സൈഡ് ആക്റ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ പവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നിന്ന് പവർ ഓൺ ചെയ്തിട്ട് രണ്ടും ആക്റ്റീവ് ആവുന്നു, ചാനലും B ചാനലും കറക്റ്റായിട്ട് ആക്റ്റീവ് ആവുന്നുണ്ടോ എന്ന് നോക്കാം. പവർ ഓൺ ആയിട്ടുണ്ട്, പ്രൊട്ടക്ഷനിൽ കിടക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ചാനലും ആക്റ്റീവ് ആയിട്ടുണ്ട്, B ചാനലും ആക്റ്റീവ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്ത് ഓഡിയോ ടെസ്റ്റ് ചെയ്ത് നോക്കാം. 2 സൈഡിലും ഓഡിയോ കറക്റ്റായിട്ട് വരുന്നുണ്ടോ ഇല്ലയെന്ന്. അതിനു മുന്നേ
നമുക്ക് സ്പീക്കറിൻ്റെ ഔട്ട്പുട്ട് ചെക്ക് ചെയ്യണം. ഔട്ട്പുട്ടിൽ ആ വോൾട്ടേജ് പിന്നെ ഔട്ട്പുട്ടിൽ എത്ര വോൾട്ടേജ് നിൽക്കുന്നുണ്ടെന്ന് നോക്കണം. ഇപ്പോൾ സ്പീക്കർ ഔട്ട്പുട്ടിലെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അവിടെ നമുക്ക് 0.035 വരുന്നുണ്ട് ബി ചാനലിൽ. എ ചാനലിൽ അതേ കണക്ക് 0.013. അപ്പോൾ രണ്ടും നോർമലാണ് സ്പീക്കർ ഔട്ട്പുട്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഓഡിയോ കൊടുത്തിട്ട് ഓഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ ഓഡിയോ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓഡിയോ ഇൻപുട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു സ്പീക്കർ താൽക്കാലികമായിട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിലുണ്ട്, അത് വലിയ വോളിയത്തിലൊന്നും വെക്കാൻ പറ്റില്ല. ചെറിയ 100 വാട്ട്സിൻ്റെ ഒരു സ്പീക്കറാണ് ഞാൻ ഇതിൽ കണക്ഷൻ കൊടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പവർ ഓൺ ചെയ്തിട്ട് നമുക്ക് എ ചാനൽ, പ്രൊട്ടക്ഷൻ ആയിട്ട് ചെയ്യുന്ന എ ചാനൽ ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ആക്റ്റീവായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ കറക്റ്റായിട്ട് ആ സിഗ്നൽ വരുന്നുണ്ട്. ഓഡിയോ ഔട്ട്പുട്ടും ഉണ്ട്. ഇനി അടുത്തൊരു ചാനലും കൂടെ ഉണ്ട്. നമുക്ക് അടുത്ത ആ ഒരു ചാനലും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ സ്പീക്കറിൻ്റെ കണക്ഷൻ അപ്പോൾ 2 ചാനലിലും കേൾക്കുന്നുണ്ട്. പക്ഷേ ആ സ്പീക്ക് ഓൺ കണക്ടർ കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ സ്പീക്ക് ഓൺ കണക്ടർ മാറേണ്ടി വരും. ഇത് ബി ചാനലും കേൾക്കുന്നുണ്ടിട്ടാണ് അതിൻ്റെ സിഗ്നൽ ഔട്ട്പുട്ട് വരുന്നത്. ഇത് ഔട്ട്പുട്ട് എന്നാണ് ഈ ഒരു സിഗ്നലിൻ്റെ LED വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഔട്ട്പുട്ട് സിഗ്നലിൽ നിന്ന് എടുത്തിട്ടാണ് ക്ലിപ്പിങ്ങും സിഗ്നലിൻ്റെയും LED വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഹൈ പീക്കിൽ പോകുന്ന സമയത്ത് ഈ ക്ലിപ്പ് വർക്ക് ചെയ്യും. ഇപ്പോൾ നമുക്ക് രണ്ടിൻ്റെയും ഔട്ട്പുട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പീക്ക് ഓൺ കണക്ടർ അതും കൂടെ ഒന്ന് ചേഞ്ച് ആക്കണം ഇതിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്ക് ഇതിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡൈനാടെച്ച് പവർ ഡി സീരീസിൽ വരുന്ന PD500 PD1500 ആംപ്ലിഫയർ പ്രൊട്ടക്ഷൻ മോഡൽ വന്നത്. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.